കൃഷിക്കും മൃഗസംരക്ഷണത്തിനും പ്രാധാന്യം നൽകി എടപ്പാൾ ഗ്രാമപഞ്ചായത്തിൽ 2020-2021 വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചു. ഗ്രാമീണ മേഖലയിലെ ക്ഷേമം ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഇത്തവണയും എടപ്പാൾ ഗ്രാമപഞ്ചായത്തിൽ 2020-2021 വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചത്. ലൈഫ് ഭവന പദ്ധതി പ്രകാരം ജനറൽ പട്ടികജാതി വിഭാഗങ്ങൾക്ക് വീട് നിർമ്മാണത്തിന് 1,08,00,000 രൂപയാണ് വകയിരുത്തിയത്. ഉൽപാദന മേഖലയിൽ എടപ്പാൾ ഗ്രാമപഞ്ചായത്തിനെ തരിശുരഹിതമായി പ്രഖ്യാപിക്കുന്നതിന് ഒട്ടനവധി പദ്ധതികൾക്ക് ബജറ്റിൽ തുക വകയിരുത്തിയിട്ടുണ്ട്. കാർഷിക മേഖലയിൽ 70,00,000 രൂപയുടെ പദ്ധതികളാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഭരണ പ്രതിപക്ഷ ഭേദമില്ലാതെ തന്നെ ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചതിൻ്റെ ഭാഗമായിട്ട് വലിയ തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ പ്രദേശത്ത് കൊണ്ടുവരുന്നത് യാതൊരുവിധ പ്രയാസങ്ങളുമില്ലാതെ ഏതെങ്കിലും ഒരു തർക്കത്തിൻ്റെ പേരിൽ ഒരു പദ്ധതി പോലും നമ്മളുടെ ഗ്രാമപഞ്ചായത്തിനകത്ത് മുടങ്ങിപ്പോകുന്ന സ്ഥിതി ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് നമ്മുടെ ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണസമിതിയുടെ ഏറ്റവും വലിയ പ്രത്യേകതയായി എനിക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്. ഇതിൽ 60,00,000 രൂപയും നെൽകൃഷിക്കായാണ് ബജറ്റിൽ തുക മാറ്റിവെച്ചത്. സേവന മേഖലയിൽ വീട് റിപ്പയറുകൾക്കും വ്യക്തിഗത ആനുകൂല്യങ്ങൾക്കും കൂടുതൽ തുക വകയിരുത്തിയിട്ടുണ്ട്. ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പശ്ചാത്തല മേഖലയിൽ വലിയ വികസനങ്ങൾ നടപ്പിലാക്കും. 27,53,1867 രൂപ ചിലവും 49,24,177 രൂപ നീക്കിയിരിപ്പും വരുന്ന ബജറ്റാണ് അവതരിപ്പിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് PP ബിജോയുടെ അധ്യക്ഷതയിൽ വൈസ് പ്രസിഡന്റ് CV സുബേദ ബജറ്റ് അവതരണം നടത്തി. ബജറ്റ് വർഷത്തിൽ വനിതകളുടെ ക്ഷേമം നമ്മുടെ വലിയൊരു ലക്ഷ്യമാണ്. 55,00,000 രൂപയുടെ പദ്ധതികളാണ് നമ്മൾ വനിതകളുടെ ക്ഷേമത്തിനായി നീക്കിയിട്ടുള്ളത്. വയോജനങ്ങൾക്കും കുട്ടികൾക്കും വേണ്ടി പ്രത്യേകം പദ്ധതികളും നമ്മൾ ബജറ്റിൽ കണ്ടു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ PV നളിനി, ചുള്ളിയിൽ രവീന്ദ്രൻ, പഞ്ചായത്ത് സെക്രട്ടറി MP വേണുഗോപാൽ തുടങ്ങിയവർ സംസാരിച്ചു. കൊറോണ പ്രതിരോധത്തിന്റെ ഭാഗമായി ആർഭാടങ്ങൾ ഒഴിവാക്കി ലളിതമായി പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് ബജറ്റ് അവതരണം നടത്തിയത്. NCV ന്യൂസ്, എടപ്പാൾ.